അക്കൗണ്ടിന് നെയിം വരുന്നത് കാസ്ട്രോ എന്നാണ്. നമ്മളുടെ ഒരു യൂട്യൂബറുണ്ട്. ഇപ്പോൾ ബ്രോയ്ക്ക് 55 സബ്സ്ക്രിപ്ഷൻ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ബ്രോ പറഞ്ഞേക്കുന്ന കമൻറ്റ് ജസ്റ്റ് ഞാൻ കോപ്പി ചെയ്തെടുത്തിട്ടുണ്ട്. അക്കൗണ്ടിന് നെയിം വരുന്നത് കാസ്ട്രോ എന്നാണ്. ജസ്റ്റ് നമ്മളൊന്ന് ഐ ഡി സെർച്ച് ചെയ്യുക. ഫ്രീ ഫയർ കാര്യങ്ങളൊന്നും ലോഞ്ചിങ് വേണം. ബ്രോയുടെ ഐ ഡി ചെയ്യുന്ന മുമ്പേ നിങ്ങളുടെ ഐ ഡിയും ജസ്റ്റ് കമൻറ്റ് ഇടുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബും ലൈക്കും കൂടെ ഒന്ന് തരണം. അപ്പോൾ ബ്രോയുടെ ഐ ഡി നമുക്ക് അടിക്കാം. അപ്പോൾ ബ്രോയുടെ ഐ ഡി നമുക്ക് അടിക്കാൻ കഴിയണം. അപ്പോൾ ആദ്യം അടിച്ചിട്ട് വന്നില്ല, അവൻ ഒന്നും കൂടെ കൊടുത്തു, പിന്നെയും വന്നില്ല. നമ്മളൊന്നും കൂടെ ബ്രോയുടെ ഐ ഡി അടിച്ചു നോക്കുകയാണ്. എന്നിട്ടും വരുന്നില്ല. അപ്പം ഞാൻ അത്ര അടിച്ചിട്ടും വരുന്നില്ല. മിക്കവാറും എൻ്റെ നെറ്റിൻ്റെ പ്രശ്നമായിരിക്കും. അപ്പം നിങ്ങൾ പോയി ആ ബ്രോയെ അടിച്ച് ഫ്രണ്ടാക്കും.